ചിക്കൻ കട്ട്ലേറ്റാണിത്. ഞാൻ ഉണ്ടാക്കിയ മെത്തേഡ് കാണിച്ചു തരാം. ഇത് 2 കിലോ ചിക്കൻ തൈയുടെ കുറച്ച് ബോൺലെസ് എടുത്ത് വേറെ ഡിഷിന് ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വന്ന ബോണി പാർട്ടാണിത്. ഇതൊട്ടും തന്നെ വേസ്റ്റ് ആക്കാതെ ഞാൻ കട്ട്ലേറ്റിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഇതിന് ഈ കുക്കറിൽ സ്റ്റീം ചെയ്തെടുക്കുന്നതിനായിട്ട് അതിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ 5 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 100 ml വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് അടുപ്പിൽ വെച്ച് 2-3 സ്റ്റീമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇത് ഈ പരുവത്തിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു കിഴുത്ത പാത്രത്തിലേക്ക് മാറ്റി ചെറുതായിട്ടൊന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഈ ചിക്കനും ഉരുളക്കിഴങ്ങും ഒക്കെ കുക്കാകുകയും തണുക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്തിനുള്ളിൽ നമുക്ക് മറ്റുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് വെക്കാവുന്നതാണ്. അതിനായിട്ട് ഒരു വലിയ സവോള എടുത്ത് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു വലിയ കഷ്ണം ഇഞ്ചി, 2 വലിയ വെളുത്തുള്ളി അല്ലി, 2 പച്ചമുളക്, അതെല്ലാം കൂടി ഒരുമിച്ച് ഒരു ചോപ്പറിലാക്കി ഒന്ന് കറക്കിയെടുത്തതാണിത്. ഇനി ആ പൊട്ടാറ്റോ തൊലി കളഞ്ഞ് ഉടച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ ഇതുപോലെ ബോണിൽ നിന്നും അടർത്തി മാറ്റിയെടുക്കാം. ഇത് ഞാനൊരു ഫുഡ് പ്രോസസ്സറിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇതിന് പകരം നിങ്ങൾ മിക്സിയുടെ വലിയ ജാറിലിട്ട് അടിച്ചെടുത്താലും മതി. ഇതൊരു 2 പ്രാവശ്യം പൾസ് ചെയ്തെടുക്കുമ്പോഴത്തേനും റെഡിയായി കിട്ടും. ഇതുപോലെ മിൻസായി കിട്ടിയിട്ടുണ്ട്. ഒരു വഴറ്റൽ മിക്സിങ് ഒക്കെയാണ് നെക്സ്റ്റ് സ്റ്റേജ്. അതിനായിട്ടൊരു കടായി വെച്ച് അതിൽ 1 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മിക്സ് ഇട്ട് കൊടുക്കാം. ഉടൻ തന്നെ അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉടൻ തന്നെ അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പിടി മല്ലിയില ഇതിൻ്റെ മേളിൽ തൂളി കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കറിവേപ്പില ആഡ് ചെയ്താലും മതി. ഈ സമയത്ത് ഉപ്പ് പാകമാണോ എന്ന് ചെക്ക് ചെയ്യണം. കട്ട്ലറ്റിനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ കട്ട്ലറ്റ്സ് മുക്കാനുള്ള കോട്ടിങ് തയ്യാറാക്കുവാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1 എഗ് വൈറ്റും ആണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ആദ്യം കോൺഫ്ലവർ കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1 എഗ് വൈറ്റ് ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഔട്ടർ കോട്ടിങ്ങിനായിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. ഇത് ഞാൻ ഫ്രഷ് ബ്രെഡ് പീസ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. ഇനി ഇത് 3ഉം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഓരോരോ കട്ട്ലേറ്റ് ഷേപ്പ് ചെയ്തെടുത്ത് എഗ് മിക്സിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ ടെസ്റ്റ് ചെയ്തെടുക്കാം. അതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്ത് മുഴുവൻ മിക്സ് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഷേപ്പ് ചെയ്തിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വറുത്ത് കോരിയെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ അധികം കുഴിവില്ലാത്ത ഒരു പാനാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് ഒന്നൊന്നായിട്ടിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. 1/2 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് ഒരു വശം മൊരിഞ്ഞ് കിട്ടും. മറുവശവും മൂത്തോന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കിത് കോരി എടുത്തു മാറ്റാം. കട്ട്ലറ്റ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒനിയൻ സാലഡ്, കെച്ചപ്പ് ഇതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.